ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചെമ്പരത്തി ചെടികൾക്ക് മഴക്കാലത്ത് ചെയ്യേണ്ട കുറച്ച് മഴക്കാല കെയറിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിൽ ഓൾ തന്നെ സെലക്ട് ചെയ്യണമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരികയുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എല്ലാ സീസണുകളിലും നമുക്ക് നല്ല പോലെ ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയാണ് ഈ ചെമ്പരത്തി ചെടികൾ. അപ്പോൾ മഴക്കാലത്തും ഇതിൽ നല്ല പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട് എന്ന് നമുക്കറിയാം. ഒരുപാട് കളേഴ്സിലായിട്ട് ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസുകളിൽ ഈ ചെടികൾ അവൈലബിൾ ആണ്. നല്ല വലിപ്പത്തിലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഈ ഹൈബ്രിഡ് വെറൈറ്റീസുകളിൽ ഉണ്ടാവുന്ന ചെടികളിൽ ഉണ്ടാവുന്നത്. അത്രത്തോളം ഭംഗിയാണ് ഓരോ ഫ്ലവേഴ്സ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട്. നമ്മുടെ നാടൻ വെറൈറ്റീനെ അപേക്ഷിച്ചിട്ട് ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോൾ കുറച്ചധികം തന്നെ നമ്മൾ കെയർ ചെയ്യേണ്ടി വരും. പിന്നെ മഴക്കാലങ്ങളിൽ നമ്മൾ മറ്റ് ടൈമിനേക്കാളും കുറച്ച് കൂടുതലും ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ്. ഇതിൽ നല്ല പോലെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മഴക്കാലങ്ങളിൽ നല്ല പോലെ അടിവളം ഇട്ട് കൊടുത്താൽ മതിയാകും. അതിനായിട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറവ് അളവിൽ എല്ലുപൊടിയും കൂടി ചേർത്തിട്ട് ചെടിച്ചട്ടിയുടെ മണ്ണ് ജസ്റ്റ് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ ചുവട്ടിലായിട്ട് ചുറ്റും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നല്ല പോലെ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇവ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് മഴക്കാലങ്ങളിലാണ്. പിന്നെ മഴക്കാലങ്ങളിൽ നമ്മുടെ ചെമ്പരത്തി ചെടികൾക്ക് കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മില്ലിബഗിൻ്റെ പ്രശ്നം. അതായത് ചെമ്പരത്തി ചെടികളുടെ മൊട്ട് വരുന്ന ആ ഭാഗത്തായിട്ട് വെളുത്തിട്ടൊരു പൂപ്പൽ പോലെയായിട്ട് ഒരു കണ്ടുവരുന്ന പ്രശ്നം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഇത് കണ്ടുവന്നിട്ട് ഇത് നമ്മൾ ബിഗിനിങ് സ്റ്റേജിൽ തന്നെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചെടി തന്നെ നശിച്ചു പോകും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന വേപ്പെണ്ണയും അതിലേക്ക് 3 മില്ലി വേപ്പെണ്ണ, അതിലേക്ക് 3-4 തുള്ളിയോ മറ്റോ ഹാൻഡ് വാഷ്, ഇവ രണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇവ രണ്ടും ഒഴിച്ച് അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെമ്പരത്തി ചെടികളുടെ ഇലകൾക്കും അതുപോലത്തെ തണ്ടിലേക്കൊക്കെ നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ പറ്റും. ഏതെങ്കിലും ചെടികൾക്ക് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കണ്ടുവന്നാൽ നമ്മൾ മറ്റുള്ള ചെടികളുടെ കൂട്ടത്തിലായിട്ട് ആ ചെടിച്ചട്ടി വെക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരമായിട്ട് ആ ചെടി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഇവർ വെച്ചിരിക്കുന്നത് ഓരോ ചെടി ഒരു നിശ്ചിത അകലം കീപ്പ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വെക്കുക. ഇത് നമ്മൾ ചെമ്പരത്തി എന്നല്ല, ഏതൊരു പ്ലാന്റും അങ്ങനെ തന്നെയാണ്. പിന്നെ മഴക്കാലങ്ങളിൽ ഇതിൽ കൂടുതലായിട്ട് മഴ കൊള്ളിക്കരുത്. മഴ കൂടുതലായിട്ട് കൊണ്ടാൽ ഇതിൻ്റെ ഇലകളിങ്ങനെ മഞ്ഞളിച്ച് പോകും. പിന്നെ ഇതിൻ്റെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടപ്പുണ്ടോ എന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ മണ്ണെടുക്കുമ്പോൾ തന്നെ നല്ല പോലെ വെള്ളം വാർന്നു പോകുന്ന മണ്ണ് തന്നെ എടുക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നല്ല പോലെ ചട്ടികൾക്ക് ഹോളും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നല്ല പോലെ വെള്ളം വാർന്നു പോവുകയുള്ളൂ. പിന്നെ ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മുടെ ചട്ടിയുടെ വലിപ്പം കൂടി ഒന്ന് കൂട്ടാൻ ശ്രദ്ധിക്കണം. കാരണം നല്ല പോലെ വേരോട്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ വേരൊക്കെ നല്ല പോലെ ഇങ്ങനെ പോകാനുള്ള സ്പേസൊക്കെ ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ വലിയ ചട്ടിയിൽ തന്നെ ഇങ്ങനെ ഉള്ള ചെടികളൊക്കെ ഒന്ന് നടാൻ കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പൂ എന്ന് പറയുന്നത് ഒരു ദിവസമേ ഉണ്ടാവുകയുള്ളൂ. പിറ്റേ ദിവസത്തേക്ക് അത് വാടിയിട്ടുണ്ടാവും. അങ്ങനെ ഭംഗി നഷ്ടപ്പെട്ട പൂക്കളൊക്കെ നമ്മൾ ചെടിയിൽ നിർത്തരുത്. അത് നമ്മൾ ചെടിയിൽ നിന്ന് മാറ്റാൻ എത്രയും പെട്ടെന്ന് ചെടിയിൽ നിന്ന് ഒന്ന് മാറ്റിക്കൊടുക്കുക. പിന്നെ നല്ല പോലെ ഒന്ന് ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അതിൽ പുതിയ മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും താങ്ക് യു ഫോർ വാച്ചിങ്.